கண்ணே கண்மணியே கண்ணின் பூ. ஹலோ ஃப்ரெண்ட்ஸ், அஸ்ஸலாமு அலைக்கும், வெல்கம் பேக் டு மை சேனல். ഇന്ന് ഞാൻ വന്നത് ഒരു ഡേ മൈ ലൈഫുമായിട്ടാണ്. ഉമ്മ വീട്ടിലില്ലാത്ത ടൈമിൽ, ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ ഉമ്മ വീട്ടിലില്ലായിരുന്നു. ആ ടൈമിലെടുത്ത ഒരു വീഡിയോ ആണ്. രാവിലെ ഒരു 10 മണി മുതൽ വൈകുന്നേരം ഒരു 5 മണി വരെയുള്ള വീഡിയോസാണ് ഇതിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. രാവിലെ മുറ്റമൊക്കെ അടിച്ച് കയറി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളടുത്ത് ചെടികളൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. എൻ്റെ ഉമ്മക്ക് ചെടികളും പൂക്കളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കുറേ ചെടികളൊക്കെ ഉണ്ടാക്കും. ചെടികളൊക്കെ നനച്ച് കഴിഞ്ഞ ശേഷം ഉച്ചയ്ക്കത്തെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചോറിനുള്ളതൊക്കെ അടുപ്പത്തായിട്ടുണ്ട്. ഇവിടെ വന്നാൽ മൺകലത്തിലും മൺചട്ടിയിലും വെക്കുമ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റാണല്ലോ. അതുകൊണ്ട് ഇവിടെ വന്നാൽ ഞാൻ അടുപ്പത്തിൽ തീ വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്യാറ്. ഉമ്മ ഉള്ളപ്പോൾ ഉമ്മ ചോറ് മാത്രമേ അടുപ്പിൽ വെക്കുക, ബാക്കി വ്യത്യാസമില്ലാണ്. ഞാനിന്ന് മൊത്തം കറി അരിപ്പരിയായാലൊക്കെ അടുപ്പിൽ തന്നെ കേട്ടോ ആക്കിയത്. ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഞാൻ കയ്പ്പങ്ങാണ് എടുത്തത്. കയ്പ്പില്ലാതെ കയ്പ്പത്തോര എങ്ങനെ വെക്കുക എന്നുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയി ഞാൻ കണ്ടു നോക്കാം. പിന്നെ കോരയാണ് ഇന്ന് കിട്ടിയത്. കോര തേങ്ങടിച്ച കറിയും കയ്പ്പൊക്കെ ഉപ്പേരിയാണ് ഉണ്ടാക്കിയത്. ഈ ടൈമിൽ ആ ദിവസം ഒന്ന് പോയി നോക്കിയാൽ അപ്പോൾ നല്ല കളിയിലാണ്. അപ്പുറത്തെ വീട്ടിൽ മോളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ മൊയിലാഞ്ചി ചെടിയുണ്ട് കേട്ടോ. അതിട്ട് മൊയിലാഞ്ചി അരിക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ വീട്ടിൽ പോയാലാണല്ലോ നമുക്ക് മൊയിലാഞ്ചിയിട്ടൊക്കെ ഇടാനാകുക. ഞാൻ കുറച്ച് മൊയിലാഞ്ചിയൊക്കെ പറിച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരിയൊക്കെയാണ്, അതും ഈ അടുപ്പ് തന്നെയാണ് ആക്കുന്നത് കേട്ടോ. അങ്ങനെ കയ്പ്പങ്ങപ്പേരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് മരുത്തുമ്പോഴൊരു കുറ്റിച്ചൊക്കെ കണ്ട് അത് പറിച്ചെടുത്ത്. അപ്പോൾ ചുവപ്പ് വന്നിട്ടുണ്ടെങ്കിൽ നല്ലോണം നല്ലോണം ആയിട്ടില്ല. അങ്ങനെ ആദ്യം വിശക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ഫുഡൊക്കെ വന്ന് കഴിക്കുന്നുണ്ട്. നല്ല കുട്ടിയായിട്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. പിന്നെ എൻ്റെ കൂടെ പാത്രമൊക്കെ കഴിക്കാൻ കൂടി. ഫുഡായതിന് ശേഷം പാത്രങ്ങളൊക്കെ കഴിക്കുക, മേശയൊക്കെ ഒന്ന് ക്ലീനാക്കി ഇനി നമുക്ക് അകത്തൊക്കെ ഒന്ന് അടിച്ചു വാരി ഇടണം. ആകൊക്കെ അടിച്ചേരി കഴിയുമ്പോഴേക്കും ജനമുണ്ട്. അവിടുന്ന് മൊയിലാൻ ചേർക്കാൻ നോക്കുന്നു. പിന്നെ ഓള കഴിഞ്ഞ് ഓളക്കൊണ്ടാവില്ല, അത് ഞാൻ വാങ്ങിയാലേ അരച്ചു കൊടുത്തു നോക്ക്. തുടച്ച് കഴിയുമ്പോഴേക്കും ആദ്യമൂന്ന് ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊരു സ്ഥലം വരെ പോകാമെന്ന് വിചാരിച്ചു. പോയയിലേക്കാണ് കേട്ടോ. കുറേ കാലമായി പോയിട്ട് പോകുന്ന വൈക്കിൽ ഒരു വീട്ടിൽ കണ്ട ചെടിയാണ്. അതിന്മേൽ നിറയെ പൂക്കളുണ്ട് കേട്ടോ. അത് പോണ വേറെ വേറെ കളറുള്ള ചെടികൾ. അത് കടലാസ് പൂവ് എന്നിട്ടല്ലേ പറയലേ, അതന്നെ പല പല കളറിൽ ആ വീട്ടിലുണ്ട്. ഇതാണ് ഞങ്ങളെ പോയയിലേക്കുള്ള റോഡ്. അവിടെ വന്ന് നോക്കുമ്പോൾ ആരുമില്ല, ഞങ്ങൾ മാത്രമായും. കുറേ കളിച്ച് ഉച്ച ടൈമായപ്പോഴൊക്കെ തന്നെ നല്ല വെയിലായിരുന്നു കേട്ടോ. ഇവിടെ നല്ല വെയിലാണ്, അതിൻ്റെ താഴത്ത് ഇറങ്ങിയാൽ തണലുണ്ടാവും. പിന്നെ അവിടുന്ന് ഞങ്ങൾ വന്ന് ചോറൊക്കെ തിന്ന്
പിന്നെ വന്നപ്പോഴേക്കും ടൈം ഒരുപാട് അയക്കുന്നു, വൈകുന്നേരത്ത് ആക്കാനായി. അപ്പം മക്കൾസിന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് വെച്ച് ഞാൻ വൈകുന്നേരം ഉണ്ടാക്കുന്നതാണ്. അപ്പം വൈകുന്നേരം വരെയുള്ള ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഉമ്മ ഇല്ലാത്ത ദിവസം കൊണ്ട് ഫുൾ പണി നമ്മൾക്ക് തന്നെ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിങ്ങനെ സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.